എല്ലാവർക്കും സ്വാഗതം. മുട്ട ഉപയോഗിച്ച് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണിന്ന് മുട്ടക്കിഴി. മൂന്ന് ലെയറിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് ഈ കിഴിക്കകത്ത്. മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ലെയർ, അതിൻ്റെ മുകളിലായിട്ട് മുട്ട, മുട്ടയുടെ മുകളിലായിട്ട് ഒരു ചട്നി. ഇഫ്താറിനൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. അപ്പം ഇഫ്താർ റെസിപ്പീസിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കിഴി തയ്യാറാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. രണ്ട് മുട്ടയാണ് ഞാൻ ഈ മുട്ടക്കിഴിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പുഴുങ്ങിയതിന് ശേഷം തോടൊക്കെ കളഞ്ഞ് ഇതുപോലെ നടുവേ മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് മസാലയുടെ ലെയറിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മീഡിയം സവോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ചെറിയ പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്, അതും ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം, വെളിച്ചെണ്ണയോ വെജിറ്റബിൾ ഓയിലോ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് സവോള അരിഞ്ഞത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് ഒരുമിച്ചിട്ടങ്ങ് വഴറ്റിയെടുത്താൽ മതി. വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ സവോള ഒന്ന് സോഫ്റ്റായിട്ട് വരും. ഇപ്പോൾ ദാ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് ഒന്ന് സോഫ്റ്റൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് വലിയ മസാലപ്പൊടികളൊന്നുമില്ല, കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമേ ഉള്ളൂ. അത് രണ്ടും ചേർത്തതിന് ശേഷം ഒരു 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ആ കുരുമുളക് പൊടിയും മസാലയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ വരുന്നത് ഇഷ്ടമില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വിടാം. ഇനി അടുത്തതായിട്ട് നമുക്ക് മുട്ടയുടെ മേലെ വെക്കാനുള്ള ചട്നി തയ്യാറാക്കാം. അപ്പോൾ ചട്നിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 ടേബിൾ സ്പൂണോളം തേങ്ങാ ചിരകിയത്, 1 പച്ചമുളക്, 2 ചെറിയ ഉള്ളി, 1 ചെറിയ കഷ്ണം വാളൻപുളി. വളരെ ചെറിയ കഷ്ണമാണ് കേട്ടോ. ഇനി ഈ പുളിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങാനീര് ചേർത്ത് കൊടുത്താലും മതി. ചട്നി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. ഒരു മിക്സിയുടെ ജാറിൽ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം, അതായത് തേങ്ങ, ചെറിയ ഉള്ളി, പുളി, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും വെള്ളം ഒന്നും ചേർക്കാതെ അരച്ചെടുക്കണം. പച്ചമുളക് 2-3 ആയിട്ട് ഇങ്ങനെ ഒടിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. ഇതായപ്പം ഞാൻ അതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഫൈൻ പേസ്റ്റ് ആവണമെന്നൊന്നും ഇല്ല കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മാവ് തയ്യാറാക്കാം. അപ്പോൾ 1¼ കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവ് തയ്യാറാക്കിയെടുക്കാം. നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മൈദയ്ക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. ദാ ഞാനിപ്പോൾ നന്നായിട്ട് അത് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് 4 ആയിട്ട് ഡിവൈഡ് ചെയ്യണം. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് ഉരുളകളാക്കി എടുക്കുന്നത് പോലെ തന്നെ ഇതും ഒരു 4 ഉരുളകളാക്കി എടുക്കാം. ഇനി ഈ ഓരോ ഉരുളകളും
റോളിംഗ് പിൻ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ, പക്ഷെ അതിനേക്കാളും ഒരു കുറച്ചുകൂടെ ഒരു തിക്നെസ് വേണം. കാരണം നമ്മൾ ഇതിനകത്തേക്ക് ഫില്ലിങ് നിറച്ച് കഴിയുമ്പോൾ അത് പൊട്ടിപ്പോകരുത്. അപ്പം കുറച്ച് പൊടിയൊന്ന് തൂവി കൊടുത്തിട്ട് നമുക്കതൊന്ന് അട്ടത്തിൽ പരത്തിയെടുക്കാം. ഇപ്പം ഞാൻ ആ നാല് ഉരുളകളും ഇതുപോലെ വട്ടത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ആയിട്ട് പൊടി ഇതേലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൈ കൊണ്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി. ഈ ഒരു തിക്നെസ്സിനാണ് ഞാൻ ഈ പരത്തിയെടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കിഴിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. മുട്ട, മസാല, ചട്നി, പിന്നെ പരത്തിയെടുത്ത മാവ്. ഇനി ഓരോന്നിലേക്ക് നമുക്ക് ഫില്ലിങ് നിറച്ച് കിഴിയായിട്ട് കെട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ആദ്യം നമുക്ക് മസാല വെച്ച് കൊടുക്കാം. ഒരു 1.5 teaspoon മസാലയൊക്കെ മതിയാവും. അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫില്ലിങ് പൊട്ടി പുറത്തേക്ക് പോകും. അപ്പോൾ ഈ മസാല ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിനി മുട്ട വെച്ച് കൊടുക്കാം. മുട്ടയുടെ മുകളിലായിട്ട് നമുക്ക് ചട്നി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആ മഞ്ഞയുടെ മുകളിൽ മാത്രമേ ചട്നി വെച്ച് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വൈറ്റ് പാർട്ടും കൂടെ കവർ ചെയ്യുന്നത് പോലെ ചട്നി വെച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾ കിഴിയുടെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാൻ പോവാണ്. ഇതുപോലെ ചെറിയ ചെറിയതായിട്ട് ഓരോ സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്തെടുക്കുക, ഞൊറിഞ്ഞെടുക്കുന്നത് പോലെ. എന്നിട്ട് ഈ മുകൾ ഭാഗത്ത് വരുന്ന ആ മാവുണ്ടല്ലോ, അത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. എക്സ്ട്രാ ആയിട്ട് മുകളിൽ വരുന്നത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് മുറിച്ച് മാറ്റിയാൽ മതി. എന്നിട്ട് വീണ്ടും ആ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ആദ്യത്തെ മുട്ടക്കിഴി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള 3 കൂടെ ആക്കിയെടുക്കാം. 4 മുട്ടക്കിഴിയും ഞാനിതുപോലെ ഫില്ലിംഗ് ഒക്കെ വെച്ച് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളിത് ഇനി എണ്ണയിൽ വറുത്ത് കോരാൻ പോവാണ്. അപ്പം അടുപ്പിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ എണ്ണ നന്നായിട്ട് ചൂടാവണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ എണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് മുട്ടക്കിഴി ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഫില്ലിംഗ് എല്ലാം ഓൾറെഡി കുക്കായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ പുറമേ ഉള്ള ആ മാവ് പരത്തിയത് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അത്രയും സമയം മാത്രം മതി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കുക. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതങ്ങ് എണ്ണ കുടിക്കും. അങ്ങനെ നമ്മൾ ആദ്യം ഇട്ട 2 മുട്ടക്കിഴിയും റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറ് മതി, അതായത് ഒരു ലൈറ്റ് ബ്രൗൺ കളറ്. അകത്തുള്ള ഫില്ലിംഗ് എല്ലാം തന്നെ കുക്കായതുകൊണ്ട് പുറമേ ഉള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. നമ്മൾ പൂരിയൊക്കെ വറുത്തെടുക്കില്ലേ, അതുപോലൊക്കെ തന്നെ. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരാം. എന്നിട്ട് ബാക്കിയുള്ള 2 ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ 4 മുട്ടക്കിഴിയും എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, ഒട്ടും തന്നെ എണ്ണയും കുടിച്ചിട്ടില്ല. അകത്തെ ആ ഫില്ലിങ്ങും പുറമേ ഉള്ള ഈ കോട്ടിങ്ങും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ് ഈ സ്നാക്കിന്. മറക്കാതെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാണുമ്പോൾ ഇങ്ങനെ 4-5 സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് കൊണ്ട് കുറേ സമയം എടുക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ആ മസാല തയ്യാറാക്കുന്നതിൻ്റെ കൂടെ തന്നെ മുട്ട പുഴുങ്ങാൻ വെക്കുകയും അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ ആ ചട്നി റെഡിയാക്കി എടുക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതുപോലുള്ള കിഴിക്കകത്തേക്ക് നമുക്ക് ഏത് തരം ഫില്ലിംഗ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ബീഫോ ചിക്കനോ ഒക്കെ നല്ലതാണ് കിഴിക്കകത്ത് വെച്ച് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ബീഫും ചിക്കനും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചട്നിയുടെ ആവശ്യമില്ല, മുട്ടയും ചട്നിയും കൂടെയാണ് നല്ല കോമ്പിനേഷൻ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സ് ഒക്കെ കമൻസായിട്ടോ മെയിലായിട്ടോ ഒക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അതും എന്നെ അറിയിക്കാൻ മറക്കരുത്. ഈ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ കുക്ക് വിത്ത് റീനി സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാലേ ഉള്ളൂ ഞാൻ പുതിയ റെസിപ്പികൾ അപ്ലോഡ് ചെയ്യുമ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ ഈ റെസിപ്പികളൊക്കെ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് അറിയുന്നവരും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും
വേറൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.